ഓപ്പറേഷനും സിപാപ്പ് മെഷീനും ഇല്ലാതെ കൂർക്കം വലിയും സ്ലീപ്പ് അപ്നിയും മാറ്റാനാകുന്നു. കൂർക്കം വലിക്കും ശ്വാസതടസ്സത്തിനും അടിസ്ഥാന കാരണം എന്താണ്? കൂർക്കം വലി രോഗം എന്നതിലുപരി പല രോഗങ്ങളുടെയും തുടക്കത്തിൻ്റെ ഒരു ലക്ഷണമാണിത്. ഉറക്കത്തിലെ ശ്വാസതടസ്സം അഥവാ സ്ലീപ്പ് അപ്നിയയുടെ തുടക്കമായി വേണം സ്നോറിങ് അഥവാ കൂർക്കം വലിയെ കാണാൻ. രോഗിയുടെ മാത്രമല്ല, കൂടെ ഉറങ്ങുന്നവരുടെയും ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണിത്. പുതിയ പഠനങ്ങൾ കാണിക്കുന്നത് ഉറക്കത്തിലെ ശ്വാസതടസ്സവും കൂർക്കം വലിയും നെഞ്ചിടിപ്പിൻ്റെ താളം തെറ്റൽ, സ്ട്രോക്ക്, ഹൃദ്രോഗം, ഫാറ്റി ലിവർ, പ്രമേഹം, ഓർമ്മക്കുറവ്, ഇറിറ്റബിലിറ്റി, ക്ഷീണം, ഡിപ്രഷൻ തുടങ്ങി പലവിധ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾക്ക് കാരണമാകാമെന്നാണ്. ശ്വാസതടസ്സം മൂലം ഉറക്കത്തിൽ മരണപ്പെടാതിരിക്കാനും പകൽ ഡ്രൈവിങ്ങിനിടയിലും ജോലിക്കിടയിലും അറിയാതെ ഉറങ്ങിപ്പോകുന്നത് മൂലമുള്ള അപകടങ്ങൾ ഒഴിവാക്കാനുമായി സിപാപ്പ് അഥവാ കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ മെഷീൻ ഘടിപ്പിച്ച് ഉറങ്ങുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. സിപാപ്പ് കൊണ്ടും പറ്റാതെ ഓപ്പറേഷന് വിധേയരാകേണ്ടി വരുന്നവരുടെ എണ്ണവും കൂടി വരുന്നു. എന്താണ് ഇതിന് കാരണം? കൂർക്കം വലിക്കും ശ്വാസതടസ്സത്തിനും അടിസ്ഥാന കാരണം എന്താണ്? അത്ര അപകടകാരിയാണോ ഈ കൂർക്കം വലി? കൂർക്കം വലിക്കാത്തവർക്കും ഉറക്കത്തിൽ ശ്വാസതടസ്സം ഉണ്ടാകുന്നു. കൂർക്കം വലി മാറ്റാൻ എന്താണ് മാർഗം? കിടക്കുന്ന രീതിയും കൂർക്കം വലിയും തമ്മിൽ ബന്ധമുണ്ടോ? കൂർക്കം വലിയുള്ളവർ എങ്ങനെയാണ് ഉറങ്ങുമ്പോൾ കിടക്കേണ്ടത്? ഓപ്പറേഷനും സിപാപ്പ് മെഷീനും ഇല്ലാതെ കൂർക്കം വലിയും സ്ലീപ്പ് അപ്നിയും മാറ്റാനാകുന്നു. കൂർക്കം വലിക്കായി ചെയ്യുന്ന ഓപ്പറേഷനുകളുടെ പാർശ്വഫലങ്ങളും അപകട സാധ്യതകളും എന്തെല്ലാമാണ്? സിപാപ്പ് മെഷീൻ ഉപയോഗിച്ച് തുടങ്ങിയവർക്ക് മെഷീൻ മാറ്റി എന്നെങ്കിലും ശ്വാസതടസ്സം ഉണ്ടാകാതെ സുഖമായി ഉറങ്ങാൻ സാധിക്കുമോ? കൂർക്കം വലിയോ സ്ലീപ്പ് അപ്നിയോ ഉള്ളവർക്ക് സ്വയം അതറിയാൻ കഴിയാറില്ല. കൂടെ ഉറങ്ങുന്നവർ പറഞ്ഞാൽ മാത്രമേ രോഗിക്ക് അറിയാൻ കഴിയൂ. ഉച്ചത്തിൽ കൂർക്കം വലിക്കുന്നവരിൽ സ്ലീപ്പ് അപ്നിയയ്ക്ക് സാധ്യത കൂടുതലാണ്. കൂർക്കം വലിക്കാത്തവരിലും സ്ലീപ്പ് അപ്നിയ ഉണ്ടാകാം. ഉറക്കക്കുറവ്, ക്ഷീണം, പകൽ ഉറക്കം വരിക, ജോലിക്കിടയിൽ ഉറക്കം തോന്നുക, കാൽവിരലുകളിലും പാദങ്ങളിലും കറുപ്പ് നിറം തുടങ്ങിയ ലക്ഷണങ്ങൾ ഉള്ളവർ സ്ലീപ്പ് അപ്നിയ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. സ്വന്തം ഉറക്കം ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത് സ്വയം വിലയിരുത്തുക എന്നതാണ് കൂർക്കം വലിയും സ്ലീപ്പ് അപ്നിയയും കണ്ടുപിടിക്കാനുള്ള എളുപ്പമാർഗം. ആശുപത്രികളിൽ ഇന്ന് സ്ലീപ്പ് അപ്നിയ കണ്ടുപിടിക്കാനായി പ്രത്യേക സ്ലീപ്പ് മോണിറ്ററിംഗ് ഉപകരണങ്ങളും പരിശോധനാ സൗകര്യങ്ങളും അതിനായി മാത്രം സ്പെഷ്യൽ ക്ലിനിക്കുകളും അഡ്മിറ്റ് ചെയ്ത് ഉറക്കത്തിൻ്റെ രീതി പഠിക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ രോഗിയെയും ബന്ധുക്കളെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പം സ്വന്തം ബെഡിൽ കിടന്നുകൊണ്ട് നാച്ചുറൽ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ഉറങ്ങുന്നതെന്ന് ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത് കാണുക എന്നതാണ്. അടുത്തതായി കൂർക്കം വലിക്ക് കാരണം എന്തെന്ന് നോക്കാം. കൂർക്കം വലി 2 തരമാണ്. OSA അഥവാ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയും CSA അഥവാ സെൻട്രൽ സ്ലീപ്പ് അപ്നിയയും. ഇത് രണ്ടും കൂടിയ മിക്സഡ് സ്ലീപ്പ് അപ്നിയയുമുണ്ട്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയാണ് ഏറ്റവും കൂടുതലായി കാണുന്നത്. ഉറക്കത്തിലും ശ്വാസനാളത്തെ തുറന്നു പിടിക്കേണ്ട പേശികൾ ശരിയായി പ്രവർത്തിക്കാത്തതിനാൽ തൊണ്ട അടയുന്നത് മൂലം വായുവിൻ്റെ ശ്വാസകോശത്തിലേക്കുള്ള ഒഴുക്ക് തടസ്സപ്പെടുന്നതാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയ്ക്ക് കാരണം. തലച്ചോറിലെ അപാകതകൾ മൂലമാണ് തടസ്സമുണ്ടാകുന്നത് എങ്കിൽ അതിനെ സെൻട്രൽ സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. അമിതവണ്ണമുള്ള, പ്രത്യേകിച്ച് കഴുത്തിലും താടിയിലും കൂടുതലായി കൊഴുപ്പടിഞ്ഞിരിക്കുന്നവർക്കാണ് ഉറക്കത്തിൽ ശ്വാസതടസ്സത്തിന് സാധ്യത കൂടുതൽ. അലർജിയും ഫ്ലൂ പോലുള്ള അണുബാധകളും ശ്വാസതടസ്സത്തിനുള്ള സാധ്യത കൂട്ടും.
ഒപ്പം തന്നെ ഉറക്ക ഗുളികകളും പാർശ്വഫലമായി സെഡേഷൻ ഉണ്ടാക്കുന്ന മരുന്നുകളും ആൽക്കഹോൾ ഉപയോഗവും ശ്വാസതടസ്സത്തിനുള്ള സാധ്യത കൂട്ടും. പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, ഫാറ്റി ലിവർ, ഹൃദ്രോഗം, തൈറോയ്ഡ് രോഗങ്ങൾ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളുള്ളവരിൽ ഉറക്കത്തിലെ ശ്വാസതടസ്സത്തിന് സാധ്യത കൂടുതലാണ്. ഒപ്പം തന്നെ കൂർക്കം വലിയും ശ്വാസതടസ്സവും ഉള്ളവർക്ക് ഇത്തരം രോഗങ്ങൾക്കും ഓർമ്മക്കുറവ്, സ്ട്രോക്ക്, ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റൽ, ഹാർട്ട് അറ്റാക്ക് തുടങ്ങിയവയ്ക്കുള്ള സാധ്യതയും കൂടുതലാണ്. സ്ലീപ്പ് അപ്നിയ ഉള്ളവർക്ക് കോവിഡ് വന്നാൽ കോംപ്ലിക്കേഷൻസിന് സാധ്യത കൂടുതലാണ് എന്നാണ് പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്. മാതാപിതാക്കളിൽ ആർക്കെങ്കിലും കൂർക്കം വലിയോ സ്ലീപ്പ് അപ്നിയോ ഉണ്ടെങ്കിൽ മക്കൾക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. സിപാപ്പ് മെഷീനും പലതരം ഡെൻ്റൽ ഇംപ്ലാന്റുകളും മൂക്കിലും തൊണ്ടയിലും ചെയ്യുന്ന പലതരം ഓപ്പറേഷനുകൾ മുതൽ തൂക്കം കുറയ്ക്കാനായി കുടലിൻ്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുന്ന ബെറിയാട്രിക് സർജറി വരെ ഇന്ന് കൂർക്കം വലിയുടെയും സ്ലീപ്പ് അപ്നിയുടെയും ചികിത്സയുടെ ഭാഗമായി ഉപയോഗിക്കാറുണ്ട്. സിപാപ്പ് മെഷീനും ഡെൻ്റൽ ഇംപ്ലാന്റുകളും മൂലമുള്ള അസ്വസ്ഥതകൾ പലർക്കും ഉറക്കത്തിന് തന്നെ തടസ്സമാകാം. മൂക്കിലും തൊണ്ടയിലും ചെയ്യുന്ന ഓപ്പറേഷനുകൾ പലപ്പോഴും അസ്വസ്ഥതകൾ കൂടാനും ഇടവരുത്താം. അതിനാൽ കൂർക്കം വലിക്കായി ഓപ്പറേഷനുകൾക്ക് വിധേയരാകുന്നതിന് മുമ്പ് അതിൻ്റെ അപകട സാധ്യതകളെയും പാർശ്വഫലങ്ങളെയും കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കണം. സ്ലീപ്പ് അപ്നിയയും കൂർക്കം വലിയും മാറ്റാനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗം ദുർമേധസ് മാറ്റുക എന്നതാണ്. 20 മുതൽ 30% തൂക്കം കുറയ്ക്കാനായാൽ ഒട്ടുമിക്കവരിലും കൂർക്കം വലിയും ഉറക്കത്തിലെ തടസ്സവും മാറുന്നതായാണ് പഠനങ്ങൾ കാണിക്കുന്നത്. കഴുത്തിലും താടയിലും അടിഞ്ഞിരിക്കുന്ന കൊഴുപ്പ് മാറ്റുന്ന വ്യായാമങ്ങൾക്കും തൊണ്ടയിലെയും അണ്ണാക്കിലെയും പേശികളെ ശക്തിപ്പെടുത്താനായി വേണ്ട വ്യായാമങ്ങൾക്കും ഊന്നൽ നൽകാനായാൽ 10 മുതൽ 20% തൂക്കം കുറയുമ്പോൾ തന്നെ കൂർക്കം വലിയും ശ്വാസതടസ്സവും മാറുന്നതായാണ് കാണുന്നത്. വർഷങ്ങളായി സിപാപ്പ് മെഷീൻ ഉപയോഗിച്ചിരുന്നവർ സിപാപ്പ് മെഷീൻ വയ്ക്കുമ്പോൾ മെഷീൻ തന്നെ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന നിലയിലേക്ക് എത്താനും കഴിയാറുണ്ട്. മെഷീനുമായി ഘടിപ്പിച്ച് ട്യൂബുകളും മുഖത്ത് മാസ്കും തലയിൽ ഇലാസ്റ്റിക് ബാൻഡുമായി സിപാപ്പ് മെഷീൻ സപ്പോർട്ടോടെയുള്ള ഉറക്കത്തിൽ നിന്നുള്ള മോചനത്തിനൊപ്പം കൂടെ ഉറങ്ങുന്ന ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് ഉണ്ടാകുന്ന ആശ്വാസവും എത്രയെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അടുത്തത് കൂർക്കം വലിയുള്ളവർ ഓർമ്മിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെ എന്നതാണ്. 1. മലർന്ന് കിടന്നുറങ്ങാതെ ഒരു വശത്തേക്ക് ചെരിഞ്ഞ് കിടന്നുറങ്ങുക. ഇത് ശ്വാസതടസ്സത്തിനുള്ള സാധ്യത കുറയ്ക്കും. 2. ശ്വാസനാളത്തിലും നെഞ്ചിലും അടിഞ്ഞിരിക്കുന്ന അമിത കൊഴുപ്പും തൊണ്ടയിലെയും അണ്ണാക്കിലെയും പേശികളുടെ ബലക്കുറവുമാണ് ശ്വാസതടസ്സത്തിനും കൂർക്കം വലിക്കും പ്രധാന കാരണം എന്ന് മനസ്സിലാക്കുക. 3. ജീവിതശൈലി ക്രമീകരണത്തിലൂടെ അമിത കൊഴുപ്പ് മാറ്റാനും അണ്ണാക്കിലെയും തൊണ്ടയിലെയും പേശികളെ ബലപ്പെടുത്താനുമായാൽ കൂർക്കം വലിയിൽ നിന്നും സ്ലീപ്പ് അപ്നിയ മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടാനാകുന്നതേ ഉള്ളൂ. 4. പാരമ്പര്യ സാധ്യതയുള്ളവർ സ്ലീപ്പ് അപ്നിയയും അതുമൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും തടയാനായി ദുർമേധസ്സും അമിതവണ്ണവും ഉണ്ടാകാതെ നോക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. 5. ഓപ്പറേഷനുകളിൽ ടോൺസിൽ, അഡനോയിഡ് തുടങ്ങിയ ഇമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട ഗ്രന്ഥികളെ മാറ്റുകയോ തൊണ്ടയിലെയും അണ്ണാക്കിലെയും പേശികളെ റേഡിയോ അബ്ലേഷൻ വഴി നശിപ്പിക്കുകയോ ആണ് ചെയ്യുന്നത്. അവയൊക്കെ ശരീരത്തിനും ശ്വസനത്തിനും ഒക്കെ ആവശ്യമുള്ള ഭാഗങ്ങളാണ്. ഒരിക്കൽ എടുത്തു മാറ്റുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവയെ റിപ്പയർ ചെയ്യാനും
ശക്തിപ്പെടുത്തി ഉപയോഗിക്കാനുമുള്ള അവസരം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത് എന്ന കാര്യം ഓർമ്മിക്കുക. 6. വർഷങ്ങളായി സിപാപ്പ് മെഷീൻ്റെ സഹായത്തോടെ ഉറങ്ങിയിരുന്നവർക്ക് പോലും ക്ലിനിക്കൽ സപ്പോർട്ടോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തിലൂടെ മെഷീൻ്റെ സഹായമില്ലാതെ കൂർക്കമലിയുടെ ശബ്ദമുണ്ടാക്കാതെ സ്വസ്ഥമായി ഉറങ്ങാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുന്നതേയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. അടുത്തതായി, എന്താണ് ക്ലിനിക്കലി സൂപ്പർവൈസ്ഡ് ആൻഡ് സപ്പോർട്ടഡ് ജീവിതശൈലി ക്രമീകരണം എന്നതാണ്. ക്ലിനിക്കലി സൂപ്പർവൈസ്ഡ് ജീവിതശൈലി ക്രമീകരണത്തിൽ ശരീരഘടനയും ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവും കണ്ടെത്തുകയും ഒപ്പം തന്നെ ഉത്തമ ശരീരഘടന എന്തായിരിക്കണം എന്ന് കണ്ടെത്തുകയുമാണ് ആദ്യഘട്ടം. രണ്ടാമതായി, രക്തപരിശോധനകൾ നടത്തി ഹൃദയം, രക്തക്കുഴലുകൾ, ലിവർ, കിഡ്നി തുടങ്ങിയ അവയവങ്ങളുടെ ആരോഗ്യസ്ഥിതിയും ഇമ്മ്യൂൺ സ്റ്റാറ്റസും ഹോർമോണുകളുടെയും പോഷകങ്ങളുടെയും ലെവലും മനസ്സിലാക്കാൻ ശ്രമിക്കുകയുമാണ്. മൂന്നാമതായി, ഉത്തമ ശരീരഘടനയിൽ എത്താനായി വേണ്ട ജീവിതശൈലി ക്രമീകരണങ്ങളാണ്. രോഗിയുടെ പ്രത്യേകതകൾ അനുസരിച്ച് ഉത്തമ പോഷണവും വ്യായാമവും നൽകുന്നതിനൊപ്പം ശരീരത്തിലെത്തുന്ന വിഷാംശം കുറയ്ക്കാനുമാണ് ഇതിൽ ശ്രമിക്കുന്നത്. ശരീരകോശങ്ങൾക്ക് പ്രവർത്തിക്കാൻ ഉത്തമമായ സാഹചര്യം ഒരുക്കുന്നതിലൂടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കാനും അതിലൂടെ ആരോഗ്യം വീണ്ടെടുക്കാനും കഴിയും. ജീവിതശൈലി ക്രമീകരണത്തിലൂടെ ഇമ്മ്യൂണിറ്റിയും ശരീരഘടനയും ഉത്തമമാക്കാനും നിലനിർത്താനും കഴിഞ്ഞാൽ സ്ലീപ്പ് അപ്നിയയും കൂർക്കം വലിയും മാത്രമല്ല, പ്രമേഹവും പ്രഷറും കൊളസ്ട്രോളും ഫാറ്റി ലിവറും ഹൃദ്രോഗവും പോലുള്ള ഒട്ടുമിക്ക ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും അവയ്ക്കായി കഴിക്കുന്ന മരുന്നുകളിൽ നിന്നും വേണ്ടി വരാവുന്ന ഓപ്പറേഷനുകളിൽ നിന്നും ഒക്കെ മോചനം നേടാനാകും. ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിൽ 1-2 മാത്രമേ ഉണ്ടാവൂ. എങ്കിലും പുറകെ കൂടുതൽ രോഗങ്ങളെത്തും. അവയ്ക്കെല്ലാമായി പലതരം മരുന്നുകളും ഉണ്ടാകും. ഈ മരുന്നുകളാണ് തന്നെ ജീവിപ്പിക്കുന്നത് എന്ന വിചാരത്തിൽ എന്തൊക്കെ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാലും മുടക്കാതെ കഴിക്കാൻ ശ്രമിക്കുന്നവരാണ് മിക്കവാറും രോഗികൾ. സിപാപ്പ് സഹായത്തോടെ ഉറങ്ങുകയും 10-20 ഗുളികകളും ഇൻസുലിനും എടുക്കുന്ന രോഗിക്ക് പോലും ക്ലിനിക്കൽ സപ്പോർട്ടോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തിലൂടെ രോഗങ്ങളിൽ നിന്നും മരുന്നുകളിൽ നിന്നും സിപാപ്പ് മെഷീൻ്റെ ആവശ്യകതയിൽ നിന്നും തന്നെ മുക്തി സാധ്യമാകുന്നതേയുള്ളൂ. ക്ലിനിക്കലി സപ്പോർട്ടഡ് ജീവിതശൈലി ക്രമീകരണത്തിൽ രോഗലക്ഷണങ്ങളെ അല്ല ഫോക്കസ് ചെയ്യുന്നത്, അതിൻ്റെ അടിസ്ഥാന കാരണമായ ശരീരഘടനകളിലെ വ്യതിയാനങ്ങളും അവയ്ക്ക് കാരണമായ ജീവിതശൈലിയിലെ അപാകതകളും പരിഹരിക്കാനാണ്. അതുകൊണ്ടാണ് ഏത് പ്രായത്തിലുള്ള ആൾക്കും ഒരേ സമയം വ്യത്യസ്ത രോഗങ്ങൾക്കും രോഗലക്ഷണങ്ങൾക്കും അസ്വസ്ഥതകൾക്കും ആശ്വാസം ലഭിക്കുന്നത്. രോഗമുക്തിക്ക് ആധാരം ഇമ്മ്യൂൺ സിസ്റ്റമാണ്. ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഉത്തമമായി പ്രവർത്തിക്കാനുള്ള അവസരം ഒരുക്കുകയും അതിലൂടെ ശരീരത്തിൻ്റെ സെൽഫ് ഹീലിംഗ് പവറിനെ ഉത്തേജിപ്പിക്കുകയുമാണ് വേണ്ടത്. ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരുത്താനും കിടന്നുകൊണ്ട് ചെയ്യാവുന്ന ആയാസമില്ലാത്ത വ്യായാമം ചെയ്യാനും രോഗി തയ്യാറാണെങ്കിൽ ജീവിതശൈലി വിഭാഗത്തിൽപ്പെട്ട ഏത് രോഗത്തിൽ നിന്നും അവയ്ക്കായി കഴിക്കുന്ന മരുന്നുകളിൽ നിന്നും മോചനം നേടാനാകുന്നതേ ഉള്ളൂ. വെബ്സൈറ്റിൽ നിന്നും യൂട്യൂബിൽ നിന്നും ക്ലിനിക്കൽ സപ്പോർട്ടോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തെക്കുറിച്ച് കൂടുതൽ അറിയാനാകും. ഡോക്ടറേക്കാൾ അറിവ് നേടാം എന്ന യൂട്യൂബ് സീരീസിലെ വീഡിയോകളും നൂതന സമീപനം എന്ന സീരീസിലെ ആദ്യ വീഡിയോയും നിങ്ങളുടെ രോഗത്തെക്കുറിച്ചുള്ള വീഡിയോയും ചികിത്സ എങ്ങനെയാകണം എന്ന സീരീസിലെ വീഡിയോയും കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാ ശനിയാഴ്ചയും 2:30 ലൈവ് എപ്പിസോഡുകളും നിങ്ങളുടെ രോഗവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞുപോയ എപ്പിസോഡുകളും കാണുന്നത് നല്ലതാണ്. മറ്റൊരു കാര്യം, ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വ്യക്തിയുടെ ശാസ്ത്രീയ അടിത്തറ വിലയിരുത്തേണ്ടതുണ്ട് എന്നതാണ്. ഞാൻ ഡോക്ടർ ജോളി തോംസൺ,
1981 ബാച്ചിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും MBBSഉം തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും MDയും റീപ്രൊഡക്റ്റീവ് മെഡിസിനിലും സർജറിയിലും സ്പെഷ്യൽ ട്രെയിനിങ്ങുകൾക്കും ശേഷം ഗവൺമെൻറ് സർവീസിൽ ചേർന്നു. 97 റിസൈൻ ചെയ്ത ശേഷം എറണാകുളത്ത് തേവരയിൽ ലൈഫ് കെയർ സെൻ്ററിൽ മരുന്നുകളും ശസ്ത്രക്രിയകളും ഒഴിവാക്കി ക്ലിനിക്കൽ സപ്പോർട്ടോടുള്ള ജീവിതശൈലി ക്രമീകരണത്തിലും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ തടയുന്നതിനും ചികിത്സിച്ചു മാറ്റുന്നതിലും ഊന്നൽ നൽകുന്നു. ഇതിലൂടെ ലഭിച്ച അറിവ് പ്രയോജനപ്രദമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ശ്വാസതടസ്സവും കൂർക്കംവലിയും ഒബേസിറ്റി, ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, ഹാർട്ട് ഡിസീസ്, തൈറോയ്ഡ് ഡിസീസ് തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ഓർമ്മിക്കുക. അഭിപ്രായങ്ങൾ കമൻസിൽ എഴുതി അറിയിക്കുക. താങ്ക് യു.